കൂട്ടിരിപ്പുകാർക്ക് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികൾ താങ്കളുടെ ഒരു നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ആസ്റ്റർ മെഡിസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതികൾ കൊണ്ട് താങ്കൾ അതിൻ്റെ ഒരു ഔട്ട്കം എങ്ങനെ വിലയിരുത്തുന്നു? സോ ഇപ്പം സാർ പറഞ്ഞതുപോലെ ആദ്യം തന്നെ നമുക്ക് ഹൗസ് ബോട്ടിൽ നിന്ന് തുടങ്ങാം. ഫോർ എക്സാമ്പിൾ, ഒരു വെൽനെസ് എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഒരു ടൈമിൽ കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പം ഒരു ദിവസം ഉള്ള ക്രൗഡിൽ പോസിബിളി ഒരു പേഷ്യൻ്റ് പറയുന്ന മെയിനായിട്ടുള്ള ഫീഡ്ബാക്കാണ് എനിക്ക് വൈറ്റൽസ് കൊടുത്തതിന് ശേഷം 90 മിനിറ്റോളം വെയിറ്റ് ചെയ്യണം ഇതിന്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ വെൽനസ് എന്ന് പറയുന്ന വിഭാഗം ഒരിക്കലും ദുഃഖമുള്ള വിഭാഗമല്ല, സന്തോഷത്തോടെ കറക്റ്റ്. അപ്പം ഇവര് ഒരിക്കലും കംപ്ലൈന്റ് ആയിട്ട് ഒന്നും പറയില്ല. ഇവര് ഞാൻ പറഞ്ഞ പോലെ 1 to 10 സ്കെയിലില് 7 or 8 ഇടും, എന്നിട്ട് ഫോം ക്ലോസ് ചെയ്യും. അപ്പം നമ്മുടെ ടീം വിളിച്ചു ചോദിക്കും എന്താണ് കാരണം. അപ്പം ഇതിൽ ഫോർ എക്സാമ്പിൾ ഒരു 20-25% ആൾക്കാരായിരുന്നു അന്ന് പറഞ്ഞത് ഈ വെയിറ്റ് ടൈമാണ് ഈ മൊത്തം ഓവറോൾ എക്സ്പീരിയൻസിന് അൺഫോർച്ചുനേറ്റ്ലി കാരണം. എന്ന് വെച്ചാൽ അവർ ചുറ്റും നോക്കുമ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ദേ ആർ സീയിങ് പേഷ്യന്റ്സ് വീൽചെയറുകളും അസുഖമായി നിൽക്കുന്ന ആൾക്കാരെല്ലാം കാണുമ്പോൾ എനിക്കൊരു അസുഖമില്ലാത്ത ആൾ ഞാൻ ഇത് കണ്ട് 2 മണിക്കൂർ ചെലവഴിക്കും. അതായിരുന്നു കൺസെപ്റ്റ്. അപ്പം ധന്യയുടെ ടീം ഓൾറെഡി മ്യൂസിക്കൽ പെർഫോമൻസ് അവിടെ ഉണ്ടാക്കിയിരുന്നു. അവരുടെ ടൈം കുറച്ച് നമ്മൾ എമെൻഡ് ചെയ്ത് നോക്കി, അത് 1 മാസം 2 മാസം നോക്കി, കംപ്ലയിൻസ് ഓൾമോസ്റ്റ് 90% കുറഞ്ഞു. എന്നാലും അടുത്ത മാസത്തെ നമ്മുടെ മന്ത്ലി ഉണ്ടാക്കുന്ന പേഷ്യൻ്റ് റിവ്യൂ മീറ്റിംഗിൽ നമ്മൾ പറഞ്ഞു ഇനി എന്ത് ചെയ്യണം, അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും. 360 ഡിഗ്രി ഓരോരോ ആൾക്കാരും ബ്രെയിൻ സ്റ്റോം ചെയ്ത് അവസാനം നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് എടുത്ത ഒരു ഡിസിഷൻ ആയിരുന്നു ഹൗസ് ബോട്ട്. അപ്പൊ ഹൗസ് ബോട്ട് കൊണ്ടുവരാൻ എത്ര ഇൻവെസ്റ്റ്മെന്റ് ആകും, ഇത്ര ഇൻവെസ്റ്റ്മെന്റ് ആകും, അത് വലിയ പൈസയല്ലേ, ഇത് പറ്റില്ല എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. ഇതെങ്ങനെ നാളെ കൊണ്ടുവരാൻ പറ്റും എന്നാണ് നിങ്ങൾ ചോദിച്ചത്. ഐ മീൻ ദാറ്റ് ആസ് തന്നെ സേസ്, അതാണ് കോൺഫിഡൻസ്. അത് വന്നതിന് ശേഷം നമുക്ക് പോസിബിളി ഇതുവരെ വെൽനസിന്റെ കസ്റ്റമർ നമ്പേഴ്സ് എന്തായാലും കൂടിയിട്ടുണ്ടാകും, ക്രൗഡ് കൂടിയിട്ടുണ്ടാകും, എന്നാലും എഫിഷ്യൻസി ഇൻ മാനേജിങ് ദാറ്റ് ഇസ് ടോട്ടലി പാർ എക്സലൻസ്. എന്താന്ന് വെച്ചാൽ ഒരു പേഷ്യൻസ് വൈറ്റൽസ് കൊടുത്തതിന് ശേഷം അടുത്ത 1 or 1.5 മണിക്കൂറോ ബ്രേക്ക്ഫാസ്റ്റ് ഇൻ ഹൗസ് ബോട്ട്, അവർ 1.5 മണിക്കൂർ ഹൗസ് ബോട്ടിൽ പോയി വരുമ്പോഴേക്കും ബാക്കിയൊക്കെ റെഡിയാണ് അവർക്ക് വേണ്ടിയിട്ടുള്ളത്. സോ ആ വെയിറ്റ് ടൈം അൺഫോർച്ചുനേറ്റ്ലി 100% ആസ് മച്ച് ആസ് പോസിബിൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന വിഭാഗമാണ് പീഡിയാട്രിക്സ്. ഒരു കുട്ടി 4 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടി വന്നാൽ അവരുടെ മാനസികാവസ്ഥ മോസ്റ്റ്ലി ഇറ്റ് ഇസ് ഫിയർ. ഇഞ്ചക്ഷൻ കുത്തുമോ, എന്നെ സൂചി കുത്തി ചോര എടുക്കുമോ, ആശുപത്രിയിൽ വരാൻ വരാൻ വിളിക്കുമ്പോൾ തന്നെ വരില്ല എന്ന് പറയുന്ന കൂട്ടരാണ് കുട്ടികൾ. അസുഖമാണെങ്കിലും ഇഞ്ചക്ഷൻ വെക്കാൻ കാര്യം, നമ്മളൊക്കെ ചെറുപ്പത്തിലും അത് തന്നെയായിരുന്നു അവസ്ഥ. അതെ, എക്സാക്ട്ലി. എന്നാൽ ഇപ്പോഴും നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? മോർ ഓർ ലെസ്. അതെ, അതെ. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു കുട്ടിയുടെ മനസ്സിൽ, ലൈക്ക് വി സ്റ്റെപ്പ് ഇൻ ടു ദ ഷൂസ് ഓഫ് എ കിഡ് ടു അണ്ടർസ്റ്റാൻഡ് എന്തൊക്കെ സൂചിന പേടി, സൂചിന പേടി എന്ത് ചെയ്യാൻ പറ്റും, സൂചിന പേടി ഉള്ളവ. നമ്മളിപ്പം ഒരു ട്രയൽ മോഡൽ, നമ്മൾ വെർച്വൽ റിയാലിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഒരു കുട്ടി വരുന്നതിന് മുന്നേ 100% ഉറപ്പാണ് വാക്സിനേഷൻ എടുക്കാൻ വരുവാണ്, സൂചി കുത്തും നമുക്കറിയാം. കുട്ടിയുടെ പേരൻറ്റിനെ വിളിച്ചിട്ട് ചോദിക്കുവാണ് കുട്ടിക്ക് എന്താണ് ഇഷ്ടം, പറയുക കടപ്പുറത്ത് പോകുന്നതാണ് ഇഷ്ടം. നമ്മുടെ വെർച്വൽ റിയാലിറ്റിയിൽ 1.5 മിനിറ്റ് വീഡിയോ കടപ്പുറത്ത് പോകുന്നത് കുട്ടീനെ കാണിക്കും. ആ 1.5 മിനിറ്റിലായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ, ഹൗ ഡു യു കൈൻഡ് ഓഫ് യു നോ വാട്ട് ഈസ് ദിസ് വെർച്വൽ? പ്രോബബ്ലി കടലിനെ കുഞ്ഞിന്റെ അടുത്തേക്ക് ആശുപത്രിയിൽ കൊണ്ടുവരും. അതെ. സോ ഇത് ബേസിക്കലി ഒരു ഓഗ്മെന്റഡ് റിയാലിറ്റി എന്ന് പറഞ്ഞ ഒരു ഫീച്ചറാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ മോൾസിലൊക്കെ പോയാൽ കണ്ണിലൊരു എക്യുപ്മെന്റ് വെച്ചിട്ട് ഒരു വലിയ കന്നഡ, അതിൻ്റെ അകത്ത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും പല വീഡിയോസും. ലൈക്ക് ഇറ്റ് ക്യാൻ ബി എ ബീച്ച്, ഇറ്റ് ക്യാൻ ബി എ പാർക്ക്, എനിത്തിങ് വാട്ട് ഇസ് ഇൻട്രസ്റ്റിംഗ് ടു എ കിഡ്. അതെ. അപ്പം അത് കാണുമ്പം പോസിബിളി ഒരു 8 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിന് ഏറ്റവും കൂടുതൽ ആക്സെപ്റ്റീവ് ആയിട്ടുള്ളത്. 4 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു ടെക്നോളജി മനസ്സിലാവേണ്ട പ്രായമില്ല. സോ 8 മുതൽ 12 വരെയുള്ളത് നോക്കുമ്പം ഐ മീൻ ഇറ്റ് ഇസ് ആക്ച്വലി വർക്കിംഗ് വെൽ. അപ്പം നമ്മൾ ആലോചിച്ചു 4 മുതൽ 8 വരെയുള്ളവർക്ക് എന്ത് ചെയ്യാം. സോ ഒരു ട്യൂസ്ഡേ ആൻഡ് ഫ്രൈഡേ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒ പിയിൽ പീഡിയാട്രിക്സിൽ ഏറ്റവും കൂടുതൽ ക്രൗഡുള്ള ദിവസങ്ങളാണ് ട്യൂസ്ഡേ ഫ്രൈഡേ. പിന്നെ രണ്ടാമതുള്ളത് അമ്മക്കും അച്ഛനും ലീവുള്ള ദിവസം, അതായത് സാറ്റർഡേ. ഈ 3 ദിവസങ്ങളിലാണ് ക്രൗഡുള്ളത്. ഈ 3 ദിവസങ്ങളിലായിട്ട് നമ്മൾ 2 ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ബിറ്റ്വീൻ 1 o'clock to 4 o'clock മാജിക് ഷോ ആണ്, ബിറ്റ്വീൻ ഇൻ ഐ പി ആൻഡ് ഒ പി. ഒരു ട്രെയിൻഡ് മെജിഷ്യൻ, ഒരു ക്വാളിഫൈഡ് മെജിഷ്യൻ പുള്ളിക്കാരൻ വരും,
കുട്ടികൾക്ക് മാജിക് ട്രിക്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും, സ്ട്രീറ്റ് മാജിക് പോലെ. കുഞ്ഞുങ്ങളൊരു മായാലോകത്തേക്ക്, എക്സാക്ട്ലി എക്സാക്ട്ലി, അപ്പം മായാലോകത്ത് എത്തിക്കാൻ ഡിസ്ട്രാക്ഷൻ ഓഫ് പെയിൻ എന്നുള്ള വേദനകളും മറന്ന് ഒരു മായാലോകത്തേക്കുള്ള ജൈത്രയാത്ര കുഞ്ഞിനെ എത്തിക്കുക. അതെ. അപ്പം രണ്ട് ദിവസങ്ങളിൽ അത് നടക്കും. ഒരു ദിവസം ഒരു കാരിക്കേച്ചർ ആർട്ടിസ്റ്റ് വരും, കുട്ടികളുടെ പേരൻസിൻ്റെ പടമൊക്കെ കാരിക്കേച്ചറായിട്ട് വരച്ചിട്ട് അവർക്ക് കൊടുക്കും. ഇതൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരിക്കലും ഹോസ്പിറ്റലിൽ വന്ന ഫീലിംഗ് ആയിട്ട് തോന്നാറില്ല. നമ്മുടെ ഐ പി ഏരിയാസിൽ നോക്കിയാൽ തന്നെ, നമ്മളിപ്പോൾ റീസെൻ്റ്ലി തുടങ്ങിയ ഒരു ലൈബ്രറി ആകട്ടെ, ഒരു കുട്ടിക്ക് ഒരു നേഴ്സോ ഒരു പി സി എസ് സ്റ്റാഫോ ആരെങ്കിലും കൂടെ ഉള്ളതാണെങ്കിൽ കുട്ടിയുടെ അടുത്ത് പ്രൊയാക്റ്റീവ്ലി ചോദിക്കുവാണ്, മോൻ എന്ത് കഥ കേൾക്കാനാണ് ആഗ്രഹം, ബുക്ക് എടുത്ത് പോകും, കഥ വായിച്ചു കൊടുക്കും. സോ ഒരിക്കലും ഒരു കുട്ടിക്കൊരു ഹോസ്പിറ്റലിൽ വന്ന ഫീലിംഗ് മാക്സിമം എങ്ങനെ അവോയ്ഡ് ചെയ്യാം, നാളെ ഈ ഹോസ്പിറ്റലിൽ വരണമെങ്കിൽ കുട്ടിക്ക് എങ്ങനെ തോന്നും ഞാൻ ഹോസ്പിറ്റലിലല്ല പോകുന്നത് എന്നുള്ള ക്രിയേഷനാണ് കുട്ടികൾക്ക് വേണ്ടി മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. നമ്മുടെ കൺമുമ്പിലുള്ള കുഞ്ഞുങ്ങൾ ഇതുപോലെ അസുഖമായിട്ട് നമ്മുടെ ആശുപത്രി വരുമ്പോഴത്തേക്ക് ഈ ജീവനക്കാർ അവരുടെ വീട്ടിലുള്ള ഒരാളായിട്ടൊരു തോന്നലുണ്ടാക്കുക, അല്ലേ? അവർക്ക് സന്തോഷം പകരുന്ന എല്ലാ കാര്യങ്ങളും അവിടെ എത്തിക്കുക. തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഒരു സന്തോഷത്തോടുകൂടി ആ ഒരു വ്യക്തിയോടൊരു ഒരു നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ കുഞ്ഞിറങ്ങുന്നത്. കാരണം ആ കുഞ്ഞിനെ ഒരു 7 ദിവസമോ 10 ദിവസമോ ആശുപത്രി വാസത്തെ ആനന്ദകരമാക്കി, അല്ലെങ്കിൽ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ വേദനയിൽ ജീവിതത്തിൽ പോയ ഒരു സാഹചര്യമായിരിക്കാം അത്. അതിൽ ആനന്ദം കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്കർമ്മം.